മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കായിക്കൊള്ളട്ടെ മുതിർന്നവർക്കായിക്കൊള്ളട്ടെ ചുമ, ജലദോഷം, പനി തുടങ്ങിയവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ സാധാരണയായി ഉണ്ടാകുന്ന ചുമ, പനി എന്നിവയൊക്കെ ചികിത്സിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് പനിക്കൂർക്കയില. ഈ പനിക്കൂർക്കയില എങ്ങനെയാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക എന്ന് നോക്കാം. ഈ വെള്ളം തയ്യാറാക്കാനായിട്ട് പനിക്കൂർക്കയില, കൽക്കണ്ടം, വെള്ളം എന്നിവയാണ് ആവശ്യമുള്ളത്. ആദ്യം നമുക്ക് പനിക്കൂർക്കയില കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം ഇത് വാട്ടിയെടുക്കാം. ഒരു പാനിൽ വെച്ചാണ് വാട്ടിയെടുക്കുന്നത്. വാട്ടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല തളർന്നു കിട്ടും. ഇത് ചൂടോടുകൂടി തന്നെ നീര് പിഴിഞ്ഞെടുക്കാം. ഒരു അരിപ്പ ഉപയോഗിച്ചാണ് നീരെടുക്കുന്നത്. തൊണ്ടയിലെ അസ്വസ്ഥതകൾ, ചുമ, ആസ്മ, ദഹന പ്രശ്നം തുടങ്ങിയവ കുറയ്ക്കാനായിട്ടും കുട്ടികൾക്കുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനായിട്ടും ഈ പനിക്കൂർക്ക ഇലയുടെ നീര് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നീരെടുത്ത് കഴിഞ്ഞു. ഇത്രയും നീരാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് തയ്യാറാക്കാം. അതിനായിട്ട് ഇവിടെ ഒരു പാനിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. 1 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു ചെറിയ ഗ്ലാസ് അളവിലാണ് ഇത് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. വെള്ളം ചെറുതായി ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് കൽക്കണ്ടം ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. കൽക്കണ്ടം വേഗത്തിൽ അലിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് പിഴിഞ്ഞു വെച്ച പനിക്കൂർക്കയുടെ നീര് കൂടെ ചേർക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്ന് തിളപ്പിക്കുക. കുറച്ചു നേരം ഇങ്ങനെ തിളച്ചു കഴിഞ്ഞു വരുമ്പോഴേക്കും ഈ വെള്ളത്തിന്റെ നിറമൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരും. ഇവിടെ നന്നായി തിളച്ചു കഴിഞ്ഞു. ഒരു 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചാൽ മതിയാകും. ഇനി ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇതുപോലെ 1 ഗ്ലാസ് പനിക്കൂർക്ക വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാവുന്നതും മുതിർന്നവർക്ക് ഉണ്ടാകുന്നതുമായിട്ടുള്ള ചെറിയ ചെറിയ ചുമ, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കാൻ സഹായിക്കും. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള സാധാരണ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നിങ്ങളും ഈ ഒരു വെള്ളം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും ഒരുപോലെ ഗുണകരമായിട്ടുള്ള ഒരു വെള്ളമാണ്. പനിക്കൂർക്ക ഇലയുടെ നീരും കൽക്കണ്ടവും ഒക്കെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്നവയാണ്. സാധാരണ പനി, ചുമ എന്നിവയുള്ളപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഈ വെള്ളം തിളപ്പിച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ നിങ്ങളും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള പ്രകൃതിദത്തമായ ഈ ഒരു വെള്ളം വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.